പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപക ഒഴിവുകൾ നികത്തണമെന്നതുൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ പി എസ് ഡി എ നേതൃത്വത്തിൽ മുക്കം എഇഒ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. ധർണ കെ പി എസ് ഡി എ സംസ്ഥാന സമിതി അംഗം എം വി മുഹമ്മദ് ഇസാഖ് ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപക ഒഴിവുകൾ നികത്തുക, എയ്ഡഡ് ഗവൺമെന്റ് വിദ്യാലയങ്ങളിലെ നിയമനങ്ങൾ അംഗീകരിക്കുക, എല്ലാ കുട്ടികൾക്കും ഡിജിറ്റൽ പഠനോപകരണങ്ങൾ സർക്കാർ തലത്തിൽ ലഭ്യമാക്കുക, ഒഴിവുള്ള വിദ്യാലയങ്ങളിൽ പ്രധാന അധ്യാപകരെ നിയമിക്കുക, ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചതിനാൽ അധ്യാപകരെ കോവിഡ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മുക്കം ഉപജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ മുക്കം എഇ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കെ പി എസ് ടി എ സംസ്ഥാന സമിതി അംഗം എം പി മുഹമ്മദ് ഇസഹാഖ് ധർണ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം പൊതുപരീക്ഷ എഴുതിയ കുട്ടികളുടെ ഗ്രേസ് മാർക്ക് ഒഴിവാക്കുന്ന നടപടി തികഞ്ഞ നീതി നിഷേധവും കുട്ടികളുടെ അവകാശങ്ങളുടെ ലംഘനവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ 163 ഉപജില്ലാ കേന്ദ്രങ്ങളിലും ഇതുപോലെയുള്ള സമരങ്ങളെ സംഘടിപ്പിക്കുന്നത് കാതലായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെ പി എസ് ടി എന്ന മാതൃ സംഘടന ഇത്തരം പ്രതിഷേധ പരിപാടികൾക്ക് ഈ കോവിഡ് പ്രതിസന്ധി കാലഘട്ടത്തിലും മുതലേടി വന്നിട്ടുള്ളത്. വിദ്യാലയങ്ങളിൽ പ്രധാന അധ്യാപകരില്ലാത്ത പ്രശ്നം, അതുപോലെ തന്നെ അവിടേക്ക് വേണ്ട അധ്യാപകരെ നിയമിക്കാത്ത പ്രശ്നം 20-21 വർഷങ്ങളിൽ തസ്തിക നിർണ്ണയം ഇതുവരെ നടന്നിട്ടില്ല. ധർണയിൽ കെ പി എസ് ടി എ മുക്കം ഉപജില്ലാ പ്രസിഡന്റ് ജോളി ജോസഫ് അധ്യക്ഷത വഹിച്ചു. റവന്യൂ ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീർ കുമാർ, ഉപജില്ലാ സെക്രട്ടറി കെ ആർ ഷൺമുഖൻ, സബ് ജില്ലാ ട്രഷറർ ജോയ് ജോസഫ്, അബ്ദുൾ മജീദ്, ജയരാജൻ, മുഹമ്മദ് അലി, ബിന്ദു സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ മുക്കം.